I am very happy. You are you. I don't know who you are. Hi Levis. Welcome to my channel. Okay. Very fun. Hello. Hello. This is Simba. Okay. okay. I don't know. Hi, Ponyusa, enna undu? ഞാൻ ഇങ്ങനെ ചുമ്മാ ഇന്ന് എന്നാ വീട്ടിൽ ഇന്നിപ്പോൾ ഒരു രസം തോന്നില്ല. അന്നേരം ഞാൻ ഇതുകൂട്ട് ഷോട്ടൊക്കെ ഡബ് ചെയ്യാമല്ലോ എന്ന് ഒരു സ്പോട്ട് നോക്കി ഇങ്ങോട്ട് പോകുന്ന ഒരു എന്നാ പറഞ്ഞു ഇവിടെ വേറെ ആരുമില്ല. ഒരു എന്നാ പറയുന്നത് ഒരു വെള്ളമൊക്കെ പറ്റിയൊരു പുഴയുടെ തീരം കുറച്ച് ദൂരം ഇങ്ങോട്ട് പോകുന്നു. എനിക്കിവിടെ ഇന്നിപ്പോൾ തീരെ തീരെ വണ്ടിയൊക്കെ പോവുക. ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്തു വെച്ച് എനിക്കൊന്നും ഒരു മൂഡ് വരുന്നില്ല. അന്നേരം ഞാൻ ഇതുകൂട്ട് എന്താ പറയുക ചുമ്മാ ഒരു രസത്തിന് ലൈവ് ഇട്ടാലോ എന്ന് ഓർത്തു. ഇവിടെ റേഞ്ചൊക്കെ കുറവാണ്, ചില സമയത്തൊക്കെയേ വരത്തുള്ളൂ. പൊന്നസ് കാപ്പി കുടിച്ചോ. ഇവിടെ അത്യാവശ്യം ഇരിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലം. ഇവിടെ ഈ മണലുവാരതുകാരൊക്കെ ഉള്ള സ്ഥലം. ഇവിടെ മണലൊക്കെ വാരിയിട്ടിട്ടുണ്ട്. കുറച്ച് മുമ്പേ ഒരു പോലീസ് വണ്ടി വന്നു. അന്നേരം അവരെന്നോട് ചോദിച്ചു എന്നോട് ഇരിക്കുന്ന ചോദിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഡബ്ബിങ്ങിന് വേണ്ടിയൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ എന്നിട്ട് ഇല്ല കുഴപ്പമില്ലാന്നൊക്കെ പറഞ്ഞു. ഫോണൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അവർ പോയി. ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ് എന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഇല്ലാത്തതിൻ്റെതായ ഒരിത്. പിന്നെ പൊന്നിക്കൂട്ടർ നിന്ന് എന്താ പരിപാടി? പൊന്നിക്കൂട്ടം പോയോ? ഇവിടെ റേഞ്ച് ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ടെന്ന്. പൊന്നൂസിന് കാണാൻ പറ്റുന്നുണ്ടോ? പൊന്നിക്കൂട്ട പോയോ? ഹായ് നിച്ച്. നിച്ചൂസ എന്നാ ഉണ്ട് നിച്ചൂസ? ഇവിടെ റേഞ്ചിൻ്റെ ശകലം പ്രശ്നമുണ്ട്. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഫുൾ ടൈം ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കാനൊന്നും പറ്റുന്നില്ല. എന്നുവെച്ചാൽ ഇവിടെ വേറെ റേഞ്ച് പിടിക്കുന്നില്ല. ഞാൻ ഇതുകൊണ്ടൊരു മോഡം വെച്ച് ചെയ്യുന്ന പക്ഷെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. റേഞ്ച് കട്ടായി പോകുന്നുണ്ട്. കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് എനിക്ക് കിട്ടത്തില്ല. ഓക്കെ ഓക്കെ നിച്ചൂസ, താങ്ക് യു. ലൈക്ക് അടിച്ചു എൻ്റെ സന്തോഷം നിച്ചൂസേ. ഓക്കെ എന്നാ വെച്ചാൽ ഞാൻ ഇതുകൊണ്ട് എന്നാ ലൈവ് ചെയ്യാൻ വേണ്ടി വന്ന അല്ലായിരുന്നു, ശരിക്കും ഞാൻ ഡബ് ചെയ്യാൻ വേണ്ടി സ്പോട്ട് നോക്കി വന്ന. ഇവിടെ നിന്ന് എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാനുള്ള മൂഡൊന്നുമില്ല. അന്നേരം എങ്ങനെയെങ്കിൽ വന്നതല്ലേ എനിക്ക് ഒരു ലൈവേലും ചെയ്തിട്ട് പോരാലോ എന്ന് കരുതി ഇങ്ങോട്ടിരുന്ന. കാടാണ് കാടല്ല ഇനി ഈ എന്നെ ഈ വെള്ളമൊക്കെ വറ്റി വരേണ്ട ആ പുഴയില്ലേ എന്നാ നിങ്ങൾക്ക് മീനച്ചിലാറെന്നൊക്കെ കിട്ടിട്ടില്ലേ? ആ മീനച്ചിലാറ മീനച്ചിലാറിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വെള്ളമൊക്കെ വറ്റി വരള്ളൂല്ലോ, അതുകൂട്ടൊരു ഭാഗമാണ്. കാടൊന്നുമല്ല, വണ്ടിയൊക്കെ പോകുന്ന ഏരിയ ഇവിടെ. അപ്പോൾ കാണുമ്പോൾ അത്യാവശ്യം ഒരു കാടിന് നല്ല ഫീലിംഗ് എഫക്റ്റും ഒക്കെ ഉണ്ട്. നിച്ചൂസിന് വേറൊരു ചാനലും കൂടി അങ്ങോട്ടില്ല നിച്ചൂസ്. എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് പിടികിട്ടി. ഇന്നാൾ അത് ഇനി പ്രൊഫൈൽ പിക്ചർ മാറ്റേണ്ടതാണ്. അതോ വേറെ ചാനലും കൂടി തുടങ്ങിയതാണോ? എനിക്ക് ഇടയ്ക്ക് ആദ്യം എനിക്ക് കണ്ടപ്പോൾ ഇന്നാൾ എനിക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടിയില്ലായിരുന്നു. നിച്ചൂസിൻ്റെ ചാനൽ മാറിയതായിരുന്നോ? അത് ആദ്യമേ എന്തൊരു നീല പ്രൊഫൈൽ പിക്ചർ പോലത്തെ ഏതാണ്ട് ഇട്ടിരുന്ന ഒരു ഇതായിരുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. എനിക്ക് നമുക്കിങ്ങനെ ഈ എന്നാൽ ഡി പി മാറ്റി കഴിയുമ്പോൾ പെട്ടെന്ന് പുതിയതായിട്ട് ആൾ വന്നിരുമ്പോൾ ആരും ഒന്ന് കൺഫ്യൂസ്ഡായി പോകും. എനിക്ക് അങ്ങനെ കുറേ പേരെ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റി. അതിന് പിന്നെ നമ്മൾ തപ്പിപ്പിറക്കി തപ്പിപ്പിറക്കി നോക്കിയിരുന്ന കണ്ടുപിടിക്കുന്നത് ഉണ്ട്. അത് യൂസാകില്ലേ? ഹേ ഹായ് എസ് എ പോൾട്രി ഫാം. ഓക്കെ ആ യൂസാകില്ലല്ലേ അല്ലേ? ഓക്കെ ഓക്കെ. ഇവിടെ കുറേ പേരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്ന ഒരു ഏരിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പു ഹായ് ഹായ് എസ് എ പൗൾട്രി എന്നാ ഉണ്ട്? ഓക്കെ പിന്നെ കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞായിരുന്നോ?
പിന്നെ അപ്പു പോയെന്ന് തോന്നുന്നു, ആരോ ഒരു മെസ്സേജും കൂടിയിട്ടുണ്ട്. നിച്ചൂസ് ചേച്ചി, ആ നിച്ചൂസിനോട് ഹായ് ആണ് ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ. ആ നോമ്പായിരുന്നു അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ കഴിഞ്ഞ ദിവസം എങ്ങനെ എന്തോ, ഞാൻ ഇന്നലെ ഇപ്പം പൃഥ്വിരാജിൻ്റെ ഇന്നലെ പുതിയ സിനിമ വരുന്നില്ലേ, എന്നാ ആടുജീവിതം. ഇന്നലെ ഇപ്പം ഇന്നലെ നമ്മൾ ഫുൾ അതിൻ്റെ കാര്യങ്ങളിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെയൊക്കെ നോക്കുമായിരുന്നു. അപ്പം നജീവ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ റിയൽ ലൈഫാണല്ലോ കിടന്നത്. പുള്ളിയുടെ ഇത് കൂട്ട് റിയൽ സ്റ്റോറി എടുത്ത് നോക്കി വന്നിട്ട് പുള്ളിയുടെ സിനിമ കാണാൻ പോകുന്നില്ല നോക്കിയപ്പോൾ ആ ചേട്ടൻ പറഞ്ഞേക്കും പറയുന്ന കേട്ടായിരുന്നു. എന്നാ നോമ്പാണെന്നത്തെ അന്നത്തെ ദിവസം പോകുന്ന കാര്യം എങ്ങനെയാണെന്നൊക്കെ സംശയമാണെന്നൊക്കെ പറയുന്നത്. എന്നാ വെച്ചാൽ ഈ മാസം 28-ന് ആ ഇനിയിപ്പം അടുത്ത 28-ാം തീയതി അന്നാ റിലീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരും കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ തന്നെ അതിൻ്റെ ഫുൾ റിവ്യൂ കാര്യങ്ങളെല്ലാം ഒന്ന് എടുത്തൊക്കെ നോക്കി. നല്ല പടമായിരിക്കും എന്നാണ് തോന്നുന്നത്. പ്രത്യേകം 2-3 വർഷം കൊണ്ട് എടുത്ത പടമല്ലേ, ആണ് നല്ല. എല്ലാവരും ചായ കുടിച്ച് ഹേ, ഞാനൊന്നും കഴിച്ചില്ല. ഇനിയിപ്പം വീട്ടിലോട്ട് ചെന്നിട്ടണം. പിച്ച വണ്ടി എടുത്ത് രാവിലെ ഇറങ്ങിയതാ. എസ് എച്ച് ചേട്ടൻ ചായ കുടിച്ചു. ഇന്നിപ്പം ഡ്യൂട്ടി ഇല്ലേ? എസ് എച്ച് ചേട്ടൻ ഇന്നലെ എന്തോ ഒരു വീഡിയോ കണ്ടത്, എന്തോ വണ്ടി എടുക്കായിട്ട് എങ്ങോട്ടോ പോകുന്ന എപ്പോഴും എന്തോ ഒരു വീഡിയോ ഒക്കെ ഇടൂല്ലേ, ഞാൻ അന്നേരം ഞാൻ കണ്ടായിരുന്നു. പിന്നെ വേറെ ആരും തന്നെ ഇല്ല. ഞാൻ ജസ്റ്റ് ഇവിടെ വരെ വന്ന അല്ലെങ്കിൽ വന്നൊന്ന് മുതലാക്കിയിട്ട് പോകുമെന്ന് കരുതി ഇങ്ങനെ ഇട്ട്. അല്ലാതെ എടുത്ത് എനിക്ക് ചെയ്യാറില്ല, ഫോണിൽ സ്പേസ് ഇല്ല. എന്നാൽ ഈ പ്രോസസ്സിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പാടാണ്, കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ പൊന്നി ചേച്ചി എന്നാ ഉണ്ട്? രാവിലെ വീട്ടിൽ നിന്ന് ബോറടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ആ ഗുഡ് മോർണിംഗ്. ആ ഓക്കെ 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 ഓക്കെ. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. ഓക്കെ, കാപ്പി കുടിച്ചോ? ആ ഓക്കെ, നിച്ചൂസ് ബൈ. അപ്പാടെ ഒരു മടുപ്പായി പോയി ചേച്ചി, ഒന്നും അങ്ങോട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. മുതലാളി ചേട്ടനാണ് ഞാനോ? ഹേ ഇന്ന് ഓക്കെ. അപ്പുക്കൂട്ട്. ആ ഓക്കെ ഓക്കെ. എനിക്കൊന്നും ചെയ്യാനൊന്നും തോന്നുന്നില്ല. എന്നാ വെച്ചാൽ ഇനിയിപ്പോൾ അധികം ടൈമിങ് സ്പെൻഡ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. എന്നാ വെച്ചാൽ ഒരുപാട് ടൈം പോയി ഇതിൻ്റെ പുറകെ വന്ന്. അതുകൊണ്ടാണ് പരമാവധി ഇപ്പം ഇതിൽ നിന്നങ്ങ് നിർത്തി അങ്ങ് മാറിയേക്കാന്നൊക്കെ ഓർത്ത്. പക്ഷേ ഒരുപാട് ടൈം പോയി നമ്മൾ ഈ എന്നാ വെച്ചാൽ ഒന്നുമല്ല കഷ്ടപ്പെടുന്ന ഒന്നുമല്ല എന്നുവെച്ചാൽ അത്രയ്ക്ക് ടൈം എടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നല്ല ടൈം പോകുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇതിൻ്റെ പിന്നെ ഇങ്ങനെ റിസ്ക് എടുത്ത് നടന്നിട്ട് നമ്മുടെ ലൈഫ് തീരും. ഇപ്പം തന്നെ 2 മാസത്തിൻ്റെ അടുത്ത് ഇങ്ങനെ വെറുതെ ഇതായിട്ടിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ ഇരിക്കാനൊന്നും പറ്റത്തില്ല. മറ്റത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടാണ്. അതിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നതാണെങ്കിലോ നമ്മുടെ ഉള്ള എട്ടപ്പാട് തീരും. ചുമ്മാ ഇത് നോക്കി കുത്തിപ്പിടിച്ച് നോക്കിയിരുന്ന അവിടെ ഒരിതുമില്ലാത്ത അല്ലേ. കമ്മ്യൂണിറ്റി കാണുമ്പോൾ ഊഹിക്കാൻ മോനെ. ഡ്രീം സ്റ്റോക്സ്. ആ ഹായ് എന്നുണ്ട്? പല്ല് പണയം വെച്ച അപ്പു. ആ ഓക്കെ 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 ഓക്കെ. ഇപ്പം തന്നെ മടുത്തു. അതായത് അത്രയ്ക്ക് നല്ല റിസ്ക് എടുത്ത് മടുത്തു. എന്നാ വെച്ചാൽ ഇതിൻ്റെ പുറകെ അത്ര ഞാൻ ടൈം സ്പെൻഡ് ചെയ്ത് കളഞ്ഞേ. വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല, ഇതിൻ്റെ പുറകെ തന്നെ ഇങ്ങനെ നടക്കുമല്ലേ. ഒന്നുമില്ലാതെ ലോങ് ഔട്ട് ചെയ്യാനായിട്ട് തോന്നുന്നു പോലുമില്ല. പരമാവധി ശ്രമിച്ചു, ഒരുപാട് എടുത്ത് വെച്ചെടുത്തു, കുറേ കണ്ട്. പക്ഷേ എന്നെ വോയിസ് ഓവർ കൊടുക്കാൻ തോന്നുന്നില്ല. പിന്നെ വീട്ടിൽ ആരേതൊക്കെ ഉള്ളതിൻ്റെതായ ഒരു ഫ്രണ്ട്, മറ്റുള്ളവരോടൊപ്പം അങ്ങനെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഇട്ട് റിലീസ് ഇട്ട് പോകാൻ കുഴപ്പമില്ല, ഇട്ട് കഴിയുമ്പോൾ കുഴപ്പമില്ല. ആദ്യമത്തെ ആ ഒരു കുറച്ച് സമയം ഭയങ്കര മടുപ്പാണ്, ഒന്നും ചെയ്യത്തില്ല. ആരെയും വന്നിട്ടുണ്ട്, ആരെയും ഞാൻ ചെയ്യുന്ന സമയത്ത് ആരെയും വന്നിട്ടുണ്ട്, അന്നേരം ഇട്ടിറങ്ങിട്ടു. പെണ്ണുട്ടി എന്നെ ഫ്രണ്ടാക്കി വന്ന്, ഫ്രണ്ടാക്കി കാണുമായിരിക്കും. ഓക്കെ ഞാൻ ഓർത്ത്, ഞാൻ വന്നപ്പോൾ ഇവിടെ ഞാൻ മാത്രം, ഇവിടെ അധികം ആളൊന്നും ഇല്ലാത്തായിരിക്കുമെന്ന് പറഞ്ഞു ഓർത്തെ. ഇപ്പാണ് ഇവിടെ അത്യാവശ്യം നല്ല ആളൊക്കെ ആയി വരുന്നുണ്ട്. എൻജോയ് ചെയ്യുക കേട്ടോ, നിർത്തണ്ട, ഇതിനായി മെനക്കേട് വേണ്ട. അല്ലാതെ അയ്യോ മെനക്കേടില്ലാതെയും പാടാണ്. നമ്മൾ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമാണ്, അങ്ങനെ ഒത്തിരി കുഴപ്പങ്ങളുണ്ട്. ഇനിയിപ്പം എന്ന് വെച്ചാൽ ടൈം നന്നായിട്ട് പോയി. പൊന്നുട്ടി ചേച്ചി എന്നാലും ഒരു 10,000 താഹേന്ന്. ആ ഓക്കെ ഓക്കെ കൊടുക്ക് കൊടുക്ക്.
ഇവിടെ ഞാൻ ഈ വന്നിടത്ത് വെച്ച റേഞ്ചിൻ്റെ വിഷയമാണ്. എന്ന് വെച്ചാൽ റേഞ്ച് കറക്റ്റായിട്ടല്ല കിട്ടുന്നത്, എന്നു വെച്ചാൽ ഇടയ്ക്ക് ഇത് കട്ടാകുന്നുണ്ട്. പിന്നെ അച്ചുകിരി, ആ ഹലോ, എന്നാണ്ട്? ആ ഒന്നും ആയിട്ടില്ല, അതൊക്കെ നല്ല ബഹുദൂരം അതിദൂരം ബഹുദൂരം ഉള്ള പോലെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞാൽ LDF വരട്ടെ, എന്നിട്ട് ശരിയാക്കാന്നുള്ള രീതിയിൽ തന്നെ ഇരിക്കുന്നു. ഓക്കെ, ഒന്നും ആയിട്ടില്ല, നല്ല ദൂരം ശരിയാക്കാൻ കിടപ്പുണ്ട്. പതിനായിരം മതിയോ എന്ന് അപ്പുവിനോട് ചോദിക്കുന്നുണ്ട്, അത്ര മതിയോ എന്ന്. പൊന്നിച്ചേച്ചിക്ക് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഡ്രീംസ് പൊന്നിച്ചേച്ചി, പൊന്നിച്ചേച്ചിയുടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടോ ഇപ്പോൾ ഈശ്വര, ചില സമയത്ത് ഇന്നലെ രാത്രിയാണെങ്കിൽ ഞാനിത് കൂട്ട് ഉറങ്ങാൻ, ഇന്നലത്തെ ദിവസമാണെങ്കിൽ ഭയങ്കര ഡള്ളായിരുന്നു. എന്നാ വെച്ചാൽ പിന്നെ ഞാൻ രാത്രി എന്നാ മറ്റേ പുതിയ സിനിമ വരുന്നുണ്ടത് പൊന്നിച്ചേച്ചി, എന്നാ ഇപ്പോഴത്തെ എൻ്റെ ആടുജീവിതം, അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് നേരം പോയതറിഞ്ഞില്ല, വെളുപ്പിന് 3 മണി ഞാൻ കണ്ടായി കിടന്നപ്പോൾ. പിന്നെ കൊണ്ട് ഉറക്കം കിട്ടുള്ളൂ. അച്ചുഗിരി ഹായ് എന്ന് പറയുന്നുണ്ട്. ഡ്രീംസ് പോയിസ് വണ്ടി കാണാമല്ല, അതിവിടെ കുറേ വഴി, ഇപ്പം ഇവിടെ കുറേ ആളുകൾക്ക് ഒരു ലോറിയാന്നൊക്കെ പറയും. പൊന്നുട്ടി ചേച്ചി കുറഞ്ഞു പോയോ? ഹേയ് ഡ്രീംസ് പൊന്നിച്ചേച്ചി എന്തൊക്കെയോ വീഡിയോയ്ക്ക് ഞാൻ വീഡിയോയ്ക്ക് ഉണ്ട്, പിന്നെയും കുറഞ്ഞിട്ട പിന്നെ കമൻ്റ് ഇടാന്ന്. കുറഞ്ഞ ഡാപ്പു, ഓക്കെ ഓക്കെ, ആ വന്ന വണ്ടിക്കാർ പോവുക, അതുകൊണ്ട് ഞാനിവിടെ തന്നെ ഇരിക്കാം. ഞാൻ കാരണം ഓക്കെ, അമ്മമാർ ഇവിടെ എന്തൊക്കെയോ വെള്ളം അടിക്കാനൊക്കെ എങ്ങോട്ട് വന്നതെന്ന്, രണ്ട് മൂന്ന് വണ്ടിക്കാർ ഇവിടെ വന്നായിരുന്നു. അമ്മമാർ ഇപ്പോൾ പോയി, ഞാൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ കുറേ പേര് കൊണ്ട് ചപ്പക്കിട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ താഴോട്ടൊക്കെ ഞാൻ ഇറങ്ങിപ്പോയി എടുക്കണമെന്നൊക്കെ ഉണ്ട്. ഇറങ്ങിപ്പോയി എടുത്താലത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവിടെ റേഞ്ച് ഇല്ല, ഈ ഒരു കറക്റ്റ് പൊസിഷനിൽ നിന്നാൽ മാത്രമേ റേഞ്ചുള്ളൂ. ഓക്കേടാ ഡ്രീംസ്, തിരിച്ചു വരാം കേട്ടോ. ആ ഡ്രീംസിനോട് പൊന്നിച്ചേച്ചി തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊന്നിച്ചേച്ചി, ഞങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ ഉച്ച കഴിഞ്ഞൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ. ഇനിയിപ്പം അതാണ് ഞാൻ രാവിലെ വണ്ടി എടുത്തിറങ്ങിയത്, എനിക്ക് വീട്ടിൽ നിന്നൊക്കെ ചെയ്യാൻ മടി, എന്നാൽ അമ്മയൊക്കെ എപ്പോഴും കാണേ, അതുകൊണ്ട് എനിക്ക് ഡബ് ചെയ്യാനൊക്കെ ഭയങ്കര മടി, അതുകൊണ്ട് ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ടേക്കും പോകും. എന്നിട്ട് സൗണ്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വർക്കുകളെല്ലാം വീട്ടിൽ ഇരുന്ന് ചെയ്യും. ഈ ഉച്ചയാകുമ്പോഴത്തേക്കും ഭയങ്കര മഴയായിരിക്കും, രണ്ടു ദിവസമായിട്ട് ഭയങ്കര ഇടിയും മഴയെല്ലാമായിരുന്നു. എസ് എ പോൾട്രി പൊന്നൂട്ടി ചേച്ചി, എന്നാൽ 1 ലാക്ക് ആയിക്കോട്ടെ ഹേയ്, ഇപ്പോൾ ഹാപ്പി ആയോ? ഹേയ് പൊന്നിച്ചേച്ചി, അപ്പോൾ ഞാൻ ഇറങ്ങുമോ? അടുക്കളയിൽ ആണ് ക്ലീനിങ് ആണ്, ചത്ത് പോകുന്ന ചത്ത്. ആ ക്ലീനിങ് ഒക്കെ ചെയ്ത് ചേച്ചി, ഇവിടെ മഴയില്ലായിരുന്നു, ഞങ്ങൾക്കൊക്കെ ഭയങ്കര മഴയാണ്, ഇനി ഇന്നും കാണും മഴ. അതുകൊണ്ട് തന്നെ ആകാശ സ്കൈയൊക്കെ ഇത് കൂട്ട് ഡാർക്കായിട്ടാണ് നിൽക്കുന്നത്. അതിനു മുമ്പ് മാക്സിമം വന്ന് സൗണ്ട് കൊടുത്തിട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇരിക്കുന്നത്. മുതലാളി ഇന്ന് സൺഡേ ആയിട്ട് കറക്കം ആണോ? ഹേയ് എന്നോടാണോ അത് പൊന്നിച്ചേച്ചിയോടാണോ? ഞാൻ സൺഡേ ആയിട്ട് കറക്കമൊന്നുമല്ല, രാവിലെ ഡബ് ചെയ്യാൻ വേണ്ടി കൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് വന്നു. ഞാൻ ഇങ്ങനെ വീടിൻ്റെ അടുത്ത് കുറേ ഏരിയകളുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്നും അങ്ങനെയൊന്നും വന്നിട്ട് പോലെയല്ലോ. നമുക്കിങ്ങനെ അങ്ങനെ പിന്നെ പഠിത്തം കഴിഞ്ഞ് പറഞ്ഞാൽ ജോലി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരുന്നു. ഈ അടുത്ത നാളിലെ യൂട്യൂബ് വാങ്ങാത്തൊലി എന്നും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. അന്നേരം ഞാൻ ഈ പ്രദേശങ്ങളൊക്കെ പോലും കാണുന്ന ഈ അടുത്ത നാളിൽ തന്നെയാണ് കാര്യം പറഞ്ഞ. ഈ ഭാഗത്തൂടെയൊക്കെ നേരത്തെയൊക്കെ വന്നിട്ടും പോയിട്ടൊക്കെ ഉണ്ട്, നമുക്കറിയത്തില്ല ഇവിടെ നടക്കുന്ന കാര്യം, നാട്ടിൽ നടക്കുന്ന കാര്യം എന്നാന്ന് പോലും അറിയത്തില്ലായിരുന്നു. അതുപോലെയായിരുന്നു എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഇല്ലടാ അപ്പൂ, 1 കോടി തരട്ടെ. അപ്പൂവിനൊരു 10 മില്യൺ കൊടുത്തേരെ പൊന്നിച്ചേച്ചി, അപ്പോൾ കുഴപ്പമില്ല. ഓക്കെ, പൊന്നിച്ചേച്ചിയുടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമായിരിക്കും അല്ലേ, എല്ലാവരോടും പോയി. ആ ഓക്കെ ചേച്ചി, താങ്ക് യു ചേച്ചി വന്നതിന്. ഓക്കെ, അപ്പാട് ഡെസ്പാണ്, കുഴപ്പമില്ല. എസ് എ പൊന്നോട്ടി ചേച്ചി, ഓക്കെ ഹേയ്, യു എൻ്റെ ഇഷ്ടം ഹേ, യു നീ എൻ്റെ ഇഷ്ടം ഹേ. ഓക്കെ, പിന്നെ യസീറ യസീന മുർഷി, ഹലോ സുഖമാണ്? ആ സുഖം, സുഖമാണ്. ഓക്കെ, അപ്പൂനോട് ഹായ് ചോദിക്കുന്നുണ്ട്.
ആ പൊന്നൂസ് വന്നിട്ടുണ്ടോ? പൊന്നൂസേ, ഹായ് പൊന്നൂസേ. ഞാൻ പിന്നീട് പൊന്നൂസിനെ കുറേ നേരം ഞാൻ വിളിച്ചായിരുന്നു. ഇവിടെ റേഞ്ചൊക്കെ പോയി, ഇവിടെ കുറേ വണ്ടിക്കാരൊക്കെ വന്നായിരുന്നു. അവരൊക്കെ ഇവിടെ ഇവിടെ ഇരിക്കാൻ വേണ്ടിയൊക്കെ വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പൊന്നൂനെ ആണ്ട യസ്സിന മുർഷ്, ഇതെങ്ങനെ വായിക്കേണ്ടതെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. യെസ് യസ്സിന ഇത്ത ഹായ് ഹേയ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പൊന്നൂട്ടി ചേച്ചി ഓക്കെ അപ്പു, അപ്പോൾ 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നൂസുകളുടെ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആരോട്? എന്നോടാണോ അതോ? അവിടെ ചോദിച്ചാണെന്നുണ്ട്. പൊന്നൂട്ടി ചേച്ചി യെസ്സിന ഹായ് എന്ന് പറയുന്നുണ്ട്. യെസ് എ ചേട്ടൻ പൊന്നൂസ് ചേച്ചി ഹായ് പറയുന്നുണ്ട്. യെസ്സിന ചേച്ചി പൊന്നൂസ് ഹായ് എന്നും പറയുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹായ് പറഞ്ഞ് കളിക്കുന്നുണ്ട്. ഞാനും പറയുന്നു ഹായ്. ഇവിടെ ഒരുപാട് പേര് മണലൊക്കെ കൊണ്ടുവന്ന് കോരിയിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സഞ്ചാരി സുഖമാണോ ഫുഡ് കഴിച്ചത്? സഞ്ചാരി ഫുഡ് കഴിച്ചില്ല. ഫുഡ് എന്നാ വെച്ചാൽ ഉച്ച കഴിയുമ്പോഴൊക്കെ ഇങ്ങോട്ട് ഭയങ്കര മടിയായി, 2 ദിവസമായിട്ട് ഭയങ്കര മടി. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഡബ് ചെയ്യാൻ മടിയായതുകൊണ്ട് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ഈ ഭാഗത്തോട്ട് അങ്ങനെ വന്നിട്ടില്ല. കാര്യം പറഞ്ഞാൽ വീടിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളൊക്കെ തന്നെ, ഞാൻ ഇങ്ങോട്ട് അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വന്നിരുന്ന സൗണ്ട് കൊടുക്കാൻ വേണ്ടി മാത്രം വന്നത്. എന്നിട്ട് ഇനി ബാക്കിയുള്ള വർക്കുകളെല്ലാം വീട്ടിൽ ചെന്ന് ബാക്കിയുള്ള പ്രോസസ്സും കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെന്നിട്ട് എന്നിട്ട് ചെയ്യാമെന്ന് കരുതിയാണ്. യെസ്സിന ചേച്ചി സഞ്ചാരി സുഖമാണ് ഫുഡ് കഴിച്ചെന്ന് ചോദിച്ചതിന് ശേഷം അപ്പു പൊന്നൂട്ടി ചേച്ചി എപ്പോൾ കിട്ടും ഹേ എന്ന് പറയുന്നു. പൊന്നൂട്ടി ചേച്ചി മോർണിംഗ് ആവട്ടെ അപ്പൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പൊന്നൂട്ടി ചേച്ചി മോർണിംഗ് ആയി കഴിയുമ്പോൾ എനിക്കും തരണേ. മാമൻ എന്തെങ്കിലും തരട്ടെ, എന്നിട്ട് തരാവുന്ന. ആ ശരിയാണ്, യൂട്യൂബ് മാമൻ കൊടുക്കാതെ ഒന്നും രക്ഷയില്ലല്ലോ. ശരി, അപ്പോൾ എല്ലാവരും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ വന്ന സമയത്ത് പൊന്നോട്ടി ചേച്ചിയും എന്നാൽ സുജി ചേച്ചിയും ഇവരെ രണ്ടുപേരും ചാനലിലെങ്ങാണ്ട് ആദ്യമായിട്ട് വന്ന് ഞാനിത് കാണുന്നത്. അതിനുശേഷം പിന്നെ ഞാനിതിന് ഭയങ്കരമായിട്ട് അഡിക്റ്റായിപ്പോയി. യൂട്യൂബ് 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 വന്ന് വന്നുണ്ട്, മറ്റേ പണിക്കും പോവാതെ. യെസ് എ പൊന്നോട്ടി ചേച്ചി ഇതുവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യില്ല ഹേ. പൊന്നൂസ് വേൾഡ് ബ്രോ ചേച്ചി വന്നോ ചോദിക്കുന്നുണ്ട്. യെസ്സിന മുർഷി സഞ്ചാരി എന്താ കമ്മ്യൂണിറ്റി ഇട്ടത്? എന്താ സഞ്ചാരി എന്താ കമ്മ്യൂണിറ്റി ഇട്ടത്? എന്താ ഞാൻ കമ്മ്യൂണിറ്റി, എനിക്ക് അങ്ങനെ മനസ്സിലാകുന്നില്ല. ഈ കമ്മ്യൂണിറ്റി ഇട്ടത് മറ്റാ ഒരു പോസ്റ്റാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്? യെസ് എ ചേട്ടൻ യെസ്സിനായിത്ത വല്ലം കയറിയോ ഹേ. കമ്മ്യൂണിറ്റി ഇട്ടതെന്ന് വെച്ചാൽ ഞാനൊരു പോസ്റ്റ് ഇട്ടാണ് ചേച്ചി ഉദ്ദേശിച്ചേ. എനിക്ക് ഈ ലൈവുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അധികം ഇതിനെക്കുറിച്ചൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് എന്താണെന്ന് ക്ലിയർ ആയില്ല. യെസ്സിനിസ്ത വെള്ളം വെള്ളം കയറിയോ വല്ലം ക്യാഷ് കിട്ടിയ ആ അതൊക്കെ ചേച്ചി കണ്ടതായിരുന്നല്ലോ. എനിക്ക് ശരിക്കും മടുത്ത് ചേച്ചി, എൻ്റെ ഉള്ള സമയം മുഴുവൻ പോയി. ഞാനാണെങ്കിൽ എന്നാ നേരത്തെ ജോലി ഉണ്ടായിരുന്നു, ഇതിൻ്റെ പുറകെ വന്ന അവസാനം എന്നാ എനിക്ക് ജോലിക്ക് പോകാൻ മടിയായി. അവസാനം ഞാൻ ജോലി ഉപേക്ഷിച്ചതാണോ ചോദിച്ചാൽ ഉപേക്ഷിച്ചത്. ഞാൻ ശരിക്കും ഞാൻ മടുത്തായിരുന്നു. ഇപ്പോൾ ആണ് 2 മാസമായി എനിക്ക് വീട്ടിൽ ഇങ്ങനെ ഇരിക്കാൻ നമുക്ക് വരത്തില്ല, വീട്ടുകാരും എല്ലാം പറയും. ഇപ്പം ഇത്ര ദിവസം ഭയങ്കര കാര്യമായിട്ട് ഇപ്പം 2 മാസം കഴിയാറായി വീട്ടിലിരിക്കാൻ തുടങ്ങി. അപ്പാടെ പ്രശ്നമുണ്ട്. എസ് എ ചേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് മുതലാളി യു വർക്ക് എന്താണ് ഹേ? എന്നോടാണ് ചോദിച്ചത്. ഞാൻ നേരത്തെ ലോജിസ്റ്റിക് ഫീൽഡായിരുന്നു. ചില നല്ല കഷ്ടപ്പാടുള്ള വർക്കായിരുന്നു. എന്നാ വെച്ചാൽ വെളുപ്പിന് 5:30 ആകുമ്പോൾ പോകണം, വീട്ടിൽ വന്ന് കയറുമ്പോൾ രാത്രി 11:30 എടുത്താകും ചില ദിവസം. എന്നിട്ട് രാവിലെ അതുപോലെ തന്നെ എല്ലാ ദിവസവും എഴുതി പോകണം. അങ്ങനെ ലീവ് കിട്ടത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വന്ന് പ്രഷർ കയറി മടുത്ത് അതൊരു 4-5 വർഷമായിട്ട് ഇത് തന്നെ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ എസ്. അവസാനം ഞാൻ ആ പടം എടുത്തു പോയി. അതിൻ്റെ ഇടയ്ക്ക് ഇനി പൊന്നോട്ടി ചേച്ചി ഞാൻ നിർത്തിപ്പോയിട്ട് നീ എന്നെ കുറേ പറഞ്ഞില്ലേ, നീ ഇപ്പോൾ നിർത്തി പോകണ്ട കേട്ടോ. ആ എന്നോടല്ലേ. ഇമാമെഹബിൻ 2 കണ്ണിങ്ങനെ ബുൾസയുടെ പോലെ കാണിക്കുന്നുണ്ട്. സഞ്ചാരി എന്നെ വിളിക്കുന്നുണ്ട്. എസ് എ ചേട്ടൻ ഇമ ചേച്ചി ഹായ് എന്ന് വിളിക്കുന്നുണ്ട്. പൊന്നോട്ടി ചേച്ചി ഇമ കുഞ്ഞേന്ന് വിളിക്കുന്നുണ്ട്. ഇമ പൊന്നേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. യെസ്സീന ചേച്ചി അതൊക്കെ വെറുതെ എല്ലാം ശരിയാവും. ഇനി എത്ര നാളിങ്ങനെ ഇരിക്കാം ചേച്ചി? അയ്യോ മടുത്ത് ചേച്ചി. ലോങ് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ലോങ് വീഡിയോ ചെയ്യാനുള്ള മൈൻഡില്ല, മൂടില്ല. വീഡിയോ എല്ലാം എടുത്ത് വെക്കും, അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസ് ഓവർ കൊടുക്കലും എല്ലാം ഭയങ്കര വെറുപ്പ്. വീട്ടിൽ നിന്നാണ് ചെയ്യാൻ ഭയങ്കര മടി. അമ്മ എവിടെ ഉള്ളപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്കിട്ട് അമ്മ ഏതാണ്ട് റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ പോവുകയില്ല. അങ്ങനെ ഭയങ്കര പ്രശ്നം. അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല വീട്ടിലിരുന്ന്. എനിക്ക് മറ്റൊരാളടുത്തുള്ള പ്രൊട്ടക്റ്റഡ് മൈൻഡ് ആ സമയത്ത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എന്താ
പൊന്നു ചേച്ചി ഇമ്മക്കുഞ്ഞേന്ന് വിളിച്ച് പൊന്നു ചേച്ചി, അതൊക്കെ വെറുതെ എല്ലാം ശരിയാവുമെന്ന് യസ്സിന ചേച്ചി പറഞ്ഞു. ഇമ്മക്കുട്ടിയെ യസ്സിന ചേച്ചി വിളിച്ചു. ഇമ്മക്കുച്ചി അപ്പോ സുഖമാണോ ഹേ എന്ന് ചോദിക്കുന്നുണ്ട്. വീണ്ടും യസ്സിത എന്ന് വിളിക്കുന്ന ഇത്ത എന്ന് വിളിക്കുന്നല്ല അത്. യസ്സിന ചേച്ചി അപ്പോൾ വെള്ളം കയറിയതാ, വെള്ളം കയറി വിളിക്കാന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് യസ് ചേട്ടൻ അവിടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇമ്മ ചേച്ചി സഞ്ചാരിയുടെ നെയിം എന്തോന്ന്, എൻ്റെ പേര് മഹേഷ് എന്നാ, മഹേഷ് എന്നാ. ഞാൻ ഇച്ചിരി എന്നാ നല്ല വ്യൂവും കാര്യങ്ങളും ഇതാക്കി രക്ഷപ്പെടുമെന്ന് ഉറപ്പ് വരുത്തേന് മാത്രം എല്ലാം ചോദിക്കുന്നത്. ഫേസ് കാണിക്കാത്ത എന്നൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലും മടിയൊക്കെ. എന്നാ വെച്ചാൽ മറ്റുള്ളവരുടെ കളിയാക്കലുകളൊക്കെ കുറേ കേട്ടിട്ടൊക്കെ ഉള്ളയാളാണ്, അതുകൊണ്ട് ഒരിച്ചിരി കോംപ്ലക്സ് ഒക്കെ ഉള്ളയാളാണ്. ഇനി എസ് എ ചേട്ടൻ യസ്സിനായിത്ത ഞങ്ങൾക്ക് ആ കടൽ കാണിച്ച് തന്നില്ലല്ലോ ഹേയ്. ആ ശരിയാ, കടൽ കാണിച്ച് തന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് യസ്സിന്. നമുക്ക് അതങ്ങനെയാണ്, എതിർപ്പുണ്ടായാലേ നമുക്ക് വിചാ ഇത് എതിർപ്പ് എതിർപ്പും പിന്നെ ഇത്രയും എന്നാ പറയുക, നമ്മൾ ശരിക്കും നല്ല ഡെസ്പായി പോകും. നമുക്ക് എന്നാ നമ്മുടെ മൈൻഡ് തന്നെ മാറിപ്പോകും. എന്നാ പറയുക, ടോട്ടലി ഒന്നും ആയില്ല. അതിൻ്റെ ഇടയ്ക്ക് കളിയാക്കലുകൾ, പരാജയം, അതിൻ്റെ ഇടയ്ക്ക് ഞാനിതൊക്കെ വേറെ ആരെ അറിയിക്കാതെ ഒക്കെ ഭയങ്കര രഹസ്യമായിട്ടൊക്കെ തുടങ്ങിയ സംഭവം. അവസാനം എൻ്റെ കളിയാക്കലുകൾ അവസാനം ഞാൻ അവനെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. ഞാൻ ഇടയ്ക്ക് രണ്ടുമെന്നെണ്ണം തുടങ്ങിയതൊക്കെ അങ്ങനെ അങ്ങനെ അവസാനം ഞാൻ നിർത്തിപ്പോയത്. അപ്പോൾ നീ ദ്വീപിൽ വാ കടൽ കോരിത്തരാന്ന്. ഓക്കെ, അപ്പൂനോട് ദ്വീപിൽ വാ കടൽ കോരിത്തരാന്ന്. ഇമ്മച്ചേച്ചി പൊന്നച്ചി പോയ പൊന്നച്ചേച്ചി പോയി കാണുക എന്ന് വെച്ചാൽ പൊന്നച്ചേച്ചി വർക്കിൻ്റെ ഇടയ്ക്ക് എങ്ങോട്ടൊക്കെ വരുന്ന. ഞാനും പതുക്കെ പോയാലോ എന്ന് തോന്നും. ഒരു വണ്ടി വരുന്നുണ്ട്, ബസ്സാണോ? മീനച്ചിലാറ കേട്ടോ, മീനച്ചിലാട്ടി വെള്ളമില്ലാത്തതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോ നീ ദ്വീപിൽ വാ, ദ്വീപിലോട്ടാണ് ഞാനും വരാം. ഇത് ലക്ഷദ്വീപല്ലേ ചേച്ചി? യസ്സിന ചേച്ചി ലക്ഷദ്വീപല്ലേ ഇത്? അങ്ങോട്ടേക്ക് വേറെ ആർക്കും ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെയൊന്നും വരാൻ പറ്റത്തില്ല. അവിടെ ഉള്ളവർ എന്തോ ഒരു എന്നാ ഇതൊക്കെ ഉണ്ടായാലൊക്കെ ഉണ്ട്. ബ്രോ പൊന്നൂസ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. യസ്സിന ചേച്ചി ഞാനും അങ്ങനെ തന്നെയാണ് സഞ്ചാരി. എനിക്ക് ഒരുപാട് എതിർപ്പ് നേരിട്ട് അവസാനം മതിയാകും എന്ന് ആയി. എന്നാലും ഒന്ന് ചോദിച്ചു, നമുക്കിഷ്ടമുള്ളത് ഇതാണ്. സംഭവം ശരിയാണ്, എനിക്കും ഇഷ്ടമാക്കി. പക്ഷേ ഇനി നമുക്ക് അത്ര ടൈമാണോ? ഞാൻ ആ ഒരു ഷോട്ട് 15 സെക്കൻഡേതാണ് ഒരു ഷോട്ട് തീർക്കുന്നത്, വെറും 15 സെക്കൻഡ്. ഈ ഷോർട്ട് വീഡിയോയാണ് പരമാവധി ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോ പോലെ ഈ വ്യൂ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഇപ്പോഴത്തെ ഇതൊന്നും കിട്ടിയപ്പോൾ ഒന്നും പോരാ. 1 മില്യണൊക്കെ എങ്ങാണ്ടൊക്കെ കിട്ടിയാലോ, 10 മില്യണൊക്കെ കിട്ടിയാലോ എങ്ങാണ്ട് ഇത്ര രൂപയൊക്കെ എങ്ങാണ്ട് കിട്ടത്തുള്ളൂ, നിസ്സാര പൈസ അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ റിസ്ക് എടുക്കുന്നത്. ഈ ഞാൻ ചെയ്യുന്നൊരു ഷോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഷോ ആ 15 സെക്കൻഡുള്ള ഒരു ഷോട്ടിന് പോകുന്ന ഒരു 2.5 മണിക്കൂറൊക്കെയാണ്. അതായത് ഇങ്ങനെ എഴുത്തും പിടുത്തും അതും ഇതൊക്കെ, അല്ലാതെ കിട്ടാമൊന്നും വ്യൂ ഇല്ല. അതുകൊണ്ട് അത്ര റിസ്ക് എടുത്ത് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം എന്നാ പലതും കേൾക്കുമ്പോഴത്തേക്കും പിന്നെയും പേടി ഓരോ ചാനലിലൊക്കെ എന്നാ റീയൂസ്ഡ് കണ്ടന്റ് വന്നു, അത് വന്നു, ഇത് വന്നു. എനിക്കും പേടിയുണ്ട്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ ചില ജീവികളുടെയൊക്കെ നേരത്തെ ഇട്ടത്തിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീണ്ടും കളർ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഈ എന്നാ പറയുക ഈ തമ്പനയിലൊക്കെ ചെയ്യുന്നത്. അതൊക്കെ പിന്നീട് പണിയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എസ് എ ചേട്ടൻ യസ്സിനായിത്ത ഞങ്ങൾ ഫ്ലൈറ്റ് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കുവാണ് ഹേയ്. കിട്ടിയാൽ അല്ല അവിടെ വന്നിട്ട് തിരിച്ച് വരാൻ പറ്റൂ ഹേയ്. എസ് എച്ച് ഇമച്ചേച്ചി ചാടാൻ ആണോ ഹേയ്? ഓക്കെ ഈ എസ്സിന ചേച്ചി ലക്ഷദ്വീപാണോ ചേച്ചി, അതോ ലക്ഷദ്വീപല്ലേ? ഇമച്ചേച്ചി അപ്പോ കടൽ അല്ലേ, വെള്ളമല്ലേ, അപ്പം ചാടേണ്ടി വന്നാൽ ചാടും ഹേയ്. യസ്സിന ചേച്ചി പിന്നെ പറഞ്ഞ നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചെയ്യണം, അവർ ഇഷ്ടമുള്ളത് അവർ ചെയ്യുന്നത്. സംഭവം ശരിയാണ് ചേച്ചി. എന്നാ വെച്ചാൽ എന്നാ പറയുന്നത്, ഞാൻ നേരത്തെ ചെയ്തോണ്ടിരുന്ന ഓഫീസിൽ ഞാൻ, അതായത് ഞാൻ വിത്തൗട്ട് ലീവായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്. അതായത് എനിക്ക് ലീവ് പോലും വേണമെന്നില്ല, ഞാൻ ആ വർക്കിന് പോയി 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 എന്നെ അതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു. ഞാൻ ലീവ് ചോദിച്ചാൽ എനിക്ക് തരത്തില്ല, എനിക്ക് ലീവ് വേണമെന്നില്ലാണ്ടായി. അങ്ങനെ അങ്ങനെ ഇതങ്ങോട്ട് തുടരുക. അപ്പം
അവർ പുതിയ മാനേജ്മെൻറ്റും അവർ ഇവരും വരുന്നു, നമുക്കിതിൻ്റെ മുകളിലോട്ട് കയറി പോകാൻ പറ്റുന്നില്ല. നമ്മളെപ്പോഴും എന്നാ പറയുന്ന ഈ ഫ്യൂഡൽ വ്യവസ്ഥയില്ലേ, ഇങ്ങനെ അടിമപ്പണിയൊക്കെ ചെയ്യുന്ന പോലത്തെ എന്ന് പറയുന്ന പോലെ അവർ മൈൻഡ് നമ്മൾ, ഞാനതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെട്ടു അങ്ങനെ അങ്ങ് ജീവിച്ചു പോവുക. അവർ നമ്മളെ വെച്ചിങ്ങനെ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കും. അവസാനമായപ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഏജ് വന്നുകൊണ്ടിരിക്കുക, ഒന്നല്ലേ നാളത്തെ ഇങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അവസാനം എനിക്ക് മനസ്സിലായി അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടമില്ല. അന്നേരം ഞങ്ങൾക്ക് ആരോ ഒരാളിങ്ങനെ പറഞ്ഞെങ്കിൽ യൂട്യൂബ് തുടങ്ങുക അങ്ങനെയൊക്കെ തുടങ്ങി, ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ട് തുടങ്ങി, എല്ലാം ഫ്ലോപ്പായി പോകുന്നു. പിന്നീടൊരിക്കൽ ഇങ്ങനെ കുറേ നാളിങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന എടുത്തപ്പോൾ ഒരു ദിവസമാണ് ലൈവ് എന്ന് പറഞ്ഞ സംഭവം. ഈ ലൈവ് എന്ന് പറഞ്ഞ സാധനം എന്നാ നൂലും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കയറി കഴിഞ്ഞപ്പോൾ എന്നെ ഓരോരുത്തരും വർത്തമാനം പറഞ്ഞുകൊണ്ട് ആദ്യം ഒരു ഹായ് ഞാനും അങ്ങോട്ട് വിട്ടു. അപ്പോൾ എനിക്കൊരു തിരിച്ചൊരു ഹോയ് തന്നു, അത് നമ്മളെ സൂചിച്ചായിരുന്നു. അങ്ങനെ ആണ് ഞാൻ ലൈവ് എന്നാന്ന് ഞാൻ പഠിക്കുന്നത്. എന്നെ എസ് എച്ച് ഇമച്ചേച്ചി യു എന്ന് നീന്താൻ അറിയാം, ചേച്ചിക്ക് നീന്താൻ അറിയാന്ന്. ഓക്കെ, എന്തായാലും ലൈവ് എന്താന്ന് പഠിച്ചു. ഇനിയിപ്പോൾ എനിക്കത് ഭയങ്കര പ്രഷറായി. അതിനാ നമ്മൾ ഒന്നും ചെയ്തിട്ട് എത്തുന്നുമില്ല, എന്നെ ചെയ്യണം നടത്തില്ല, നല്ല കണ്ടൻറ്റ് കണ്ടെത്താൻ നടത്തില്ല. കണ്ടൻറ്റൊക്കെ നമുക്ക് ചെയ്യാം, വോയിസ് ഓവർ ചെയ്യാം, പക്ഷേ വീട്ടിൽ ഒന്ന് ചെയ്യാൻ പറ്റുന്നില്ല. നീ എനിക്ക് എന്നാ നടത്തില്ല കാര്യം പറഞ്ഞാൽ, അമ്മ എനിക്കൊരു ശല്യമോ ദ്രോഹമോ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ പുള്ളിക്കാരി ഉള്ളപ്പോൾ അമ്മ എൻ്റെ അടുത്തുള്ളപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാ നടത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് മൈൻഡ്, അതായത് ദേഷ്യം അങ്ങനെയൊന്നുമല്ല. നമുക്കെന്തോ അവർ കാര്യം പറഞ്ഞാൽ നമുക്കൊരു ദ്രോഹമില്ല, മാറിയൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരഭിപ്രായം ഉണ്ടല്ലോ എന്നുള്ളത് തോന്നി വെച്ച് നമുക്ക് ഡബ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ. എന്താ എങ്കിൽ ചില സമയത്ത് വണ്ടി എടുത്തങ്ങോട്ട് ചെയ്യുമ്പോൾ അവിടെ ഏതെങ്കിലും റബ്ബർ തോട്ടത്തിലൊക്കെ പോയിരിക്കുന്നത് അവിടെ ഒടുക്കത്തെ കൊതുക്, കൊതുകുകളാണെങ്കിട്ട് കടിച്ചു പറിച്ചു, പിന്നെയും വീണ്ടും വീണ്ടും അവിടെ ഓടും. ഇതിപ്പം ഞാൻ വന്നേക്കുന്ന ഒരു നല്ല പ്ലേസാണ്, പക്ഷേ കുഴപ്പമെന്ന് വെച്ചാൽ എപ്പോഴും വണ്ടി ഓടുക, അപ്പോൾ അങ്ങനെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാം ശരിയാകും, ഒന്നും പേടിക്കേണ്ടെന്ന്. ആ ഓക്കെ ചേച്ചി, ഓക്കെ. ഞാനിതിപ്പോൾ ഇന്നിപ്പോൾ വന്നൊരു എന്നൊരു രണ്ട് ഷോട്ട്, ഇപ്പോൾ ഷോട്ട് ചെയ്യാൻ ഷോട്ട് ചെയ്യുമ്പോഴും ഒരു 15 സെക്കൻഡ് എന്തെങ്കിലും ഒരു ഇതാക്കിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ചില സമയത്ത് നമ്മുടെ മൈൻഡ് ശരിയല്ല, നമുക്ക് തന്നെ ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന ഒരു ഹിൻഡ് ഒരു ഹുക്ക് കൊടുത്ത് ഇത് അവസാനിപ്പിച്ചാലാണല്ലോ ഒരു ലൈക്കല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. ചിലപ്പോൾ അതിനുള്ളൊരു മൈൻഡ് വരുന്നില്ല എന്നതായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു പോകണം. ഇമാക്കുന്നുണ്ട് എസ് എച്ച് ആറിന് ഇമ ചേച്ചി. അപ്പോൾ ആരും അതിൽ നിന്ന് യുനെ യുനെ നിന്നെ എന്നായിരിക്കുമല്ലോ ഇത് ചെയ്യുക, നിന്നെ പിടിച്ച് കയറ്റും. ഹേയ് യസീന ഇത്തായി ഏ നോക്കണ്ടോ, ഹേയ് ഇത്താ വെള്ളം കണ്ട അപ്പോൾ തന്നെ ഓടും. ഹേയ് ആ ഓക്കെ ഓക്കെ, എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട വായിച്ചൊക്കെ എടുക്കുന്നത്. യസീന ചേച്ചി ഇമ നീ ചാടലേ, എനിക്കും അറിയില്ല നീന്തല് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഫോണായി നന്നായിട്ട് ഹീറ്റായിട്ടുണ്ട്. ഞാനിത് പതുക്കെ ക്ലോസ് ചെയ്തോട്ടെ. കൂട്ടുകാരെ എല്ലാവരും വന്നതിലൊക്കെ ഒത്തിരി സന്തോഷം. ഇമാമിൻ ജസീത ചാടേണ്ടി വന്ന ചാടാതിരിക്കാൻ പറ്റില്ല. ആ ഓക്കെ, എനിക്ക് കാര്യം പറഞ്ഞു അതിൻ്റെ അകത്ത് വന്ന് ഒരുപാട് ഫ്രണ്ട്സിനും കാര്യങ്ങളും എല്ലാം കിട്ടി, പക്ഷേ എന്തോ ഇതിട്ടിട്ട് പോകാനും തോന്നില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളായി. എന്നാ ഞാൻ പോലും അറിയത്തില്ലാത്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്ന്, ഒത്തിരി പേരുണ്ട്, ആരുടെ പേരെടുത്ത് പറയാനൊന്നും പറ്റത്തില്ല. സഞ്ചാരി ഷോർട്സ് എല്ലാ ദിവസം, ആ ഷോർട്സ് എല്ലാ ദിവസം ഷോർട്സായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചെയ്ത് ദിവസം നേരത്തെയൊക്കെയാണ്, ഒരു ദിവസം എടുത്ത് ചെയ്തിട്ടുള്ള ഷോട്ടുണ്ട്. ഒരു ദിവസം എടുത്ത് ചെയ്ത ഷോട്ടൊക്കെ വെറും 66 വ്യൂവൊക്കെ. ചിലപ്പോൾ നമ്മൾ എന്നാ ചിലപ്പോൾ നമ്മൾ ഒന്നും ഹിറ്റ് ആവില്ല എന്ന് ഉദ്ദേശിക്കുന്നതാണായിരിക്കും കയറി പോകുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി നല്ല റിസ്ക് എടുക്കുന്ന ചിലപ്പോൾ കടലിൽ കിടക്കുന്ന ആൾക്ക് നീന്താൻ അറിയില്ലെന്നോ. ഹേ ആ ഓക്കെ യെസ്, അങ്ങനെ നല്ലത് മാത്രം വിചാരിക്കുക. അപ്പോൾ ഓക്കെ പോയി വരാം. ഓക്കെ ചേച്ചി, ഞാനിപ്പോൾ തന്നെ അത് വൈൻഡപ്പ് ചെയ്യണം, എന്നാ വെച്ചാൽ ടൈം കുറേ ആയിട്ടുണ്ട്. ഫോൺ നല്ല ഹീറ്റ് ആവും, എന്നാ വെച്ചത് ഗൂഗിൾ പിക്സലൊക്കെ, അപ്പോൾ കാര്യമില്ല, പക്ഷെ നല്ല ഹീറ്റാവും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കാര്യം പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ നല്ല ഇതായിട്ട് നല്ല ക്ലിയർ ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
അത്ര നല്ല റിസൾട്ട് ഇല്ല. പിന്നെ ഞാൻ കളർ ചേഞ്ചർ ഒക്കെ വെച്ച് അത്യാവശ്യം റിസൾട്ട് പോലെയൊക്കെ ആക്കി എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇമ്മ ആരും രക്ഷിച്ച തവളക്കുഞ്ഞല്ലാന്ന്. ആ ഓക്കെ ഓക്കെ, തവളക്കുഞ്ഞ്. ആ ശരി, തവളക്കുഞ്ഞ് ശരിയാണല്ലോ. എവിടെ ഇത് തവളയൊക്കെ എടുക്കണമെങ്കിൽ വീഡിയോ ചെയ്യായിരുന്നു, നല്ലൊരു ഐഡിയ ആണല്ലോ. ഞാൻ ചിലപ്പോൾ ആരുടെയൊക്കെ ലൈവ് വന്നൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ആരുടെയൊക്കെ പറയുന്ന ഓരോന്ന് പറയുന്ന വാക്കുകളൊക്കെ എടുത്ത് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കയറിയാണ് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളിലോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡ് അപ്പ് ചെയ്തോട്ടെ. ചെയ്യേ, ആരുടെ ഇതുണ്ടോ? നീ എസ് നമഷി, ഇമ്മ, അപ്പു, എല്ലാവരും നന്നായി ഇരിക്കും. ഞാൻ പോയി വരാം. ബൈ ഓൾ. എസ് ചേച്ചി പോയി കേട്ടോ. ഇനി ആരുതുണ്ടോ? ആരെയും കമൻ്റ് ഇട്ട കമൻറ്റ് വരാൻ വന്ന് ഇവിടെ അതിന് മുമ്പ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ പറ്റാണ്ട് വരും. ഇമ്മ പിന്നെ കട്ടാക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇമ്മ എസ് ചേച്ചിയുടെ ഉണ്ട് വണ്ടി, വണ്ടി വരുന്നുണ്ട്. ഞാൻ കേട്ടോ. എന്നാ ഫോൺ നന്നായിട്ട് ഹീറ്റായി, നല്ല ഹീറ്റായി, പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തെ ഹീറ്റാണ്. വെറുതെ കട്ടാക്കിയാലോ എന്നിങ്ങനെ ഓർക്കുന്നു. രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയുള്ള വരവായിരുന്നു. ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തു, പക്ഷേ എനിക്കിത് ഒന്നുകിൽ നമ്മൾ ആ എടുക്കുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുക്കാമെന്ന്, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. പിന്നീട് വോയിസ് ഓവർ കൊടുക്കാൻ നേരം അന്നേരവും പ്രശ്നം, എനിക്ക് ഒത്തിരി പ്രശ്നം. ഇമാം ചേച്ചി ചോദിക്കുന്നത് യസ്സിത അപ്പൂസ് ബൈ, മഹേഷട്ട ബൈ. ആ ഓക്കെ ഓക്കെ, എൻ്റെ പേരൊക്കെ ഓർക്കുന്നുണ്ട് ഇമ്മ. എൻ്റെ പേര് ഓർക്ക ഇമ്മ. നമ്മുടെ സീറോടെ ആ ഗ്രൂപ്പിൽ, സീറോടെ അതിൽ നിന്ന് അങ്ങോട്ട് വന്നതല്ലേ, ഞാൻ ഓർക്കുന്നുണ്ട്. സീറോ, സീറോയെ അറിയില്ല എല്ലാവരും. സീറോ നമ്മുടെ കൂട്ടുകാരനാണ്. ഓക്കെ, അപ്പം ഞാൻ കട്ട് ചെയ്യണേ. എല്ലാവരും വന്ന് കണ്ടതിനും മിണ്ടിയതിനും എല്ലാത്തിനും താങ്ക്സ്. ഓക്കെ, താങ്ക് യു, താങ്ക് യു. ഞാൻ ആരും കമൻ്റ് വരാനില്ല, എല്ലാവരും പോ. സീറോ ചേട്ടൻ, അത് തന്നെ സീറോ ചേട്ടൻ്റെ ലൈവിൽ നിന്ന്, അത് തന്നെ അത് തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്. സീറോ സീറോ അത് തന്നെ സീറോ ചേട്ടൻ. ആ ഗെയിമൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് തന്നെ അത് വോയിസ് ഓവർ കൊടുത്ത് നല്ല സെറ്റപ്പ് ആയിട്ടൊക്കെ ചെയ്തിരുന്നുണ്ട്. ഓക്കെ ഓക്കെ, എനിക്ക് സീറോയുടെ ഒട്ടുമിക്കാൻ പകൽ സമയത്ത് ചിലപ്പോൾ അങ്ങോട്ടൊക്കെ ഇടുന്ന കാണാം. അന്നേരം ഞാൻ അന്നേരം വേറെ എന്തെങ്കിലും തിരക്കൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും പകൽ. ഒരു ദിവസം ഞാൻ സീറോയുടെ ലൈവ് കയറാൻ വേണ്ടി തന്നെ ഞാൻ വെയിറ്റ് ചെയ്ത് രാത്രി ഞാൻ ഇരുന്ന് ഞാൻ കയറിക്കണ്ടു. അന്നാണ് ഈ മച്ചേച്ച ആ സമയമൊക്കെ നമുക്ക് ഉറക്കം പിടിക്കും കൊച്ചേ. ഈ അത് സീറോയുടെ ലൈവ്, സീറോയെ കാണാൻ വേണ്ടി മാത്രം, സീറോ അല്ലാത്തപ്പോൾ എല്ലാം വന്ന് വീഡിയോസ് എല്ലാം കണ്ട് ഭയങ്കരമായിട്ട് കമൻ്റൊക്കെ ഇട്ടു. അപ്പോൾ അന്ന് സീറോയെ കാണാൻ വേണ്ടി മാത്രം അന്ന് വന്നു. ആ സമയമാകുമ്പോഴത്തേക്ക് നല്ല ഉറക്കം പിടിക്കും. മനുഷ്യൻ്റെ ഉറക്കത്തിൻ്റെ അങ്ങേയറ്റത്തെ മൂർത്തന്യാവസ്ഥ നിൽക്കുന്ന സമയത്താണ് സീറോയുടെ ലൈവ് വരുന്നത്. തീർക്കാന്ന് കരുതി മാത്രം വന്ന. ഓക്കെ, താങ്ക് യു. അപ്പം ഇന്നോട് അന്വേഷണം പറയണേ. സീറോയുടെ ലൈവ് ചിലപ്പോൾ സീറോയോട് പറഞ്ഞേക്കണം കേട്ടോ, ഞാൻ വരും എന്ന് പറഞ്ഞേക്കാം. ഇടയ്ക്ക് ഇടയ്ക്ക് ഷോർട്ട് വഴിയായാലും വരാൻ പറ്റും. പരമാവധി ഞാൻ സീറോ സീറോടെത്തി. സീറോ നമ്മളെല്ലാവരും അത്ര ഭയങ്കരമായിട്ട് കൂട്ടാക്കുന്നത്. സീറോ ചേട്ടനോടൊന്ന് പറയണം കേട്ടോ, ഞാൻ അന്ന് മിണ്ടിയായിരുന്നു എന്ന് പറഞ്ഞേക്കണേ. ഓക്കെ ഓക്കെ, അപ്പം കട്ട് ചെയ്യുവാണേ. ബൈ. ആ ഓക്കെ ഓക്കെ, പറഞ്ഞു. ഓക്കെ ച, നന്നായിട്ട് മടുത്തു. എന്നാ വെച്ചാ രാവിലെ ഇറങ്ങിയതാ, ഒന്നാമത് അപ്പോഴെ ഡെസ്പായി ഉണ്ട്. ഇമ്മ പോയ ഓക്കെ.